എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ വീട്ടിൽ കുറേ മുളക് ഉണ്ടാകുമ്പോഴത്തേക്ക് അമ്മ ഒന്ന് പറിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ അത് അമ്മ കുറേ മുളക് ഉണ്ടാവും കേട്ടോ, അന്നേരം കുറേ ഉണ്ടാവും. അപ്പോൾ അന്നേരം അമ്മ ഒന്ന് പറിച്ചുകൊണ്ട് പോകും. അപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. നോക്കോളൂ ഗൈസ്, കണ്ടില്ലേ, ഓരോ മുളകിലും ഓരോ മുളകല്ല, ഓരോ മുളകും തേയിലും എന്തോരം മുളകാണ് ഉണ്ടായേക്കണെന്ന് നോക്ക്. ഈ മുളകിലാണേലും ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ നീട്ടം കണ്ടോ, നല്ല നീട്ടമുള്ള മുളകാണ്. അപ്പം ഞാനിത് പറിച്ചിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ മേത്ത് വെച്ചേക്കുന്നു. ഇത് നമുക്ക് ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട്. അല്ല, ഇനിയും ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ ഇത് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള എടുത്താണ്. ഞാൻ ഇനി വേപ്പിലയും കൂടി പറയും. അപ്പോൾ നമ്മുടെ വേപ്പ് ഇത് ഇവിടെ നല്ലോണം നിൽപ്പുണ്ട്. അപ്പോൾ എനിക്ക് അത്രയും എത്തില്ല. അതുകൊണ്ട് ഈ താഴത്ത് നിൽക്കുന്ന കുറച്ച് വേപ്പില ഞാൻ പറിച്ചെടുക്കുവാണ്.